हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण माता जी प्रणामम। हरे कृष्णा हरे हरे कृष्णा हरे कृष्णा हरे कृष्णा कृष्णा माताजी प्रणाम। प्रणाम माताजी। प्रणाम माताजी। എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. രണ്ടാമത്തെ സ്കന്ധത്തിലെ 3-ാമത്തെ അധ്യായം ശുദ്ധ ഭക്തിയുത സേവനം, ഹൃദയത്തിലെ മാറ്റം. അതാണ് 3-ാമത്തെ അധ്യായം. ചെറിയൊരു അധ്യായമാണ്, പക്ഷെ ഭാവാർത്ഥം കുറച്ച് ചില ശ്ലോകങ്ങളൊക്കെ വലുതായതുകൊണ്ട് ഇത്തിരി പോകാം. ആകെ കുറച്ച് ശ്ലോകങ്ങൾ ഇതിലുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 1-ാമത്തെ അധ്യായം, 2-ാമത്തെ സ്കന്ധത്തിലെ 1-ാമത്തെ അധ്യായം കണ്ടു, 2-ാമത്തെ അധ്യായം കണ്ടു. 1-ാമത്തെ അധ്യായത്തിൽ നമുക്ക് എന്താണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? 1-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞത്, അതായത് ആദ്യമേ തന്നെ ഭഗവാനെ ആരാധിക്കാൻ സാധിക്കാത്തവർക്ക്, ഭൗതികമായിട്ടുള്ള കൂടുതൽ ഭൗതിക കാര്യങ്ങളിൽ ശ്രദ്ധയുള്ളവർക്ക് എന്താണ് പറഞ്ഞത്? വിരാട് രൂപത്തിലൂടെ എന്തിലേക്ക് കടക്കാൻ സാധിക്കുന്നു പറഞ്ഞു? നമുക്ക് ഭഗവാനെ ധ്യാനിക്കാനായിട്ട് സാധിക്കുന്നു പറഞ്ഞില്ലേ? വിരാട് രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് എന്തിലേക്ക് കടക്കാം? ഭക്തിയിലേക്ക്, ഭഗവാനെ ധ്യാനിക്കാനായിട്ട് സാധിക്കുന്നതാണ് 1-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞത്. അതായത് തുടങ്ങുന്നത് തന്നെ ആരുടെയാണ്? പരീക്ഷിത് മഹാരാജാവിന്റെ ചോദ്യത്തിലൂടെയാണ് അധ്യായം തുടങ്ങുന്നത്. പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുകയാണ്, ഒരു ബുദ്ധിമാനായ ഒരു വ്യക്തി ഒരു മരണസമയത്ത് എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതിനുള്ള ഉത്തരമായിട്ടാണ് ഇപ്പൊ 2-ാമത്തെ അധ്യായത്തിലാണ് അത് കറക്റ്റ് ആയിട്ട് പറഞ്ഞത്. അപ്പൊ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു? ഭഗവാനെ ആരാധിക്കാന്നുള്ളതാണ് ചെയ്യേണ്ടത് എന്നുള്ളത് പറഞ്ഞു കൊടുത്തു. അപ്പൊ അതാണ് എന്തിൽ പറഞ്ഞത്? 2-ാമത്തെ അധ്യായത്തില് 1-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു, എന്ത് പറഞ്ഞു? നമുക്ക് ഭഗവാനെ ആരാധിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കില്ല. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഭൗതികമായിട്ടുള്ള ഭഗവാൻ എന്ന് പറഞ്ഞ് പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നതാണ് ഭഗവാൻ. അപ്പൊ ആ പ്രപഞ്ചത്തെ ആരാധിക്കുക, അതായത് ഭഗവാന്റെ വിരാട് രൂപത്തെ ആരാധിക്കാനാണ് പറഞ്ഞത്. നമുക്ക് അതിൽ തന്നെ പറഞ്ഞു, എന്താണ്? ബ്രഹ്മദേവൻ ആരെയാണ് ആരാധിച്ചെന്ന് പറഞ്ഞു? വിരാട് രൂപത്തിൽ ആരാധിച്ചാണ് എന്ത് കിട്ടിയത്? ഓർമ്മശക്തി തിരിച്ചു കിട്ടി സൃഷ്ടി ചെയ്യാനായിട്ട് സാധിച്ചെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെന്താ നമുക്ക് ചെയ്യണമെന്ന് പറഞ്ഞു? പിന്നെ നമ്മള് ഭഗവാന്റെ പരമാത്മ സ്വരൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നതായിട്ട് പറഞ്ഞു. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ നമുക്ക് 2-ാമത്തെ അധ്യായത്തിൽ ആ പ്രക്രിയയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇനി 3-ാമത്തെ അധ്യായത്തിൽ പറയുന്നത് ശുദ്ധ ഭക്തിയുത സേവനം കൊണ്ട് ഹൃദയത്തിൽ ഉണ്ടാകുന്ന മാറ്റത്തെ കുറിച്ചാണ് അധ്യായം 3 പറയുന്നത്. ഹരേ കൃഷ്ണ. അധ്യായം 3. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഏവമേതാൻ നിഗദിതം പൃഷ്ടവാൻ യത് ഭവാൻ മമ നൃണാം യന്മിയമാണാനാം മനുഷ്യേഷു മനീഷിണാം
ശ്രീശുക ഉവാച ഏവമേതൻ നിഗദിതം പൃഷ്ടവാൻ യത് ഭവാൻ മമ നൃണാം യന്മിയമാണാനാം മനുഷ്യേഷു മനീക്ഷിണാം. ചൊല്ലാം. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശുക ഉവാച എവമേതത് യന്മ്രിയമാണാനാം മനുഷ്യേഷു മനീഷിണാം മനുഷ്യേഷു മനീഷിണാം. ഹരേ കൃഷ്ണ. കൃഷ്ണ. ശ്രീ ശുഗവാച ശുഗദേവ ഗോസ്വാമി പറഞ്ഞു, ഏവം അതിനാൽ, ഏതത് അവയെല്ലാം, നിഗദിതം പറഞ്ഞു, പൃഷ്ടവാൻ അങ്ങ് ആരാഞ്ഞ പോലെ, യത് ഏത്, ഭവാൻ ഭവാൻ, മമ എന്റെ, നൃണാം ജനങ്ങളുടെ അതായത് മനുഷ്യരുടെ, യത് യാതൊരുവൻ, മ്രിയമാണാനാം ആസന്നമായ മരണം, മനുഷ്യേഷു മനുഷ്യരുടെ ഇടയിൽ, മനീഷിണ ബുദ്ധിയുള്ള മനുഷ്യരുടെ. വിവർത്തനം ഭാവാർത്ഥം ശീലപ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ശ്രീ ശുഗദേവ ഗോസ്വാമി പറഞ്ഞു, ഹേ പരീക്ഷിത് മഹാരാജാവേ, ആസന്ന മരണനായ ബുദ്ധിയുള്ള ഒരുവന്റെ കർത്തവ്യം എന്തെന്ന് അങ്ങ് എന്നോട് ആരാഞ്ഞതിന് ഞാൻ ഉത്തരമേകിയിട്ടുണ്ട്. അപ്പൊ പരീക്ഷിത് മഹാരാജാവിനോട് ശുഗദേവ മഹർഷി പറയാണ്, കാരണം അദ്ദേഹത്തിന്റെ ചോദ്യം അതായിരുന്നു അല്ലെ, മരണസമയത്ത് എന്താണ് ചെയ്യേണ്ടത് എന്നായിരുന്നു അദ്ദേഹം ചോദിച്ചത് ഒന്നാമത്തെ അധ്യായത്തില്. അപ്പൊ ആ അധ്യായത്തിനുള്ള ഉത്തരമാണ് കൊടുത്തത്. അപ്പൊ എങ്ങനെയാണ് മനസ്സിൽ ധ്യാനിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ഭഗവാൻ വ്യക്തി രൂപത്തിൽ ആരാധിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് വിരാട് രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പിന്നെ എന്തിലേക്ക് കടക്കാണ്, വ്യക്തി രൂപത്തിലേക്ക് കടക്കുന്നതിനെ കുറിച്ചും അതിന്റെ ആ പ്രോസസ്സ് പ്രക്രിയകളെ കുറിച്ചൊക്കെ ശുഗദേവ മഹർഷി ആർക്ക് പറഞ്ഞു കൊടുത്തു, പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തു. ഭാവാർത്ഥം ശീലപ്രഭുപാദിക്ക് ജയ്. ലോകമെമ്പാടുമുള്ള മനുഷ്യ സമൂഹത്തിൽ അനേകായിരം കോടി സ്ത്രീ പുരുഷന്മാരുണ്ട്. ആത്മാവിനെ കുറിച്ച് അല്പമാത്രം ജ്ഞാനമുള്ളവരാകിയാൽ അവരിൽ ഏകദേശം എല്ലാവരും അല്പബുദ്ധികളാണ്. ഇപ്പോ ഇവിടെ എന്താണ് പറഞ്ഞത്, അല്പബുദ്ധികളാണ്. തത്വത്തിൽ അവരല്ലാത്ത സൂക്ഷ്മവും സ്ഥൂലവുമായ ഭൗതിക ശരീരങ്ങളായി സ്വയം തിരിച്ചറിയുകയാൽ മിക്കവർക്കും ജീവിതത്തെക്കുറിച്ച് തെറ്റായ ധാരണയാണുള്ളത്. മനുഷ്യ സമൂഹത്തിന്റെ കണക്കുകൂട്ടലിൽ അവർ വ്യത്യസ്തങ്ങളായ ഉയർന്ന പദവിയിലോ താഴ്ന്ന പദവിയിലോ അവസ്ഥിതരായിരിക്കും. എന്തായാലും ശരീരത്തിനും മനസ്സിനും അതീതമായ സ്വന്തം ആത്മാവിനെ കുറിച്ച് ആരായാത്ത പക്ഷം മനുഷ്യ ജീവിതത്തിലെ തന്റെ എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണ പരാജയങ്ങളാണെന്ന് ഒരുവൻ നിശ്ചയമായും അറിയണം. അപ്പൊ ഇവിടെ പറയുന്നത് ഈ മൂന്നാമത്തെ അധ്യായത്തില് ഇവിടെ സംബന്ധ ഭാവാർത്ഥത്തിൽ പറഞ്ഞ ലോകമെമ്പാടുമുള്ള മനുഷ്യ സമൂഹത്തില് അനേകായിരം കോടി സ്ത്രീ പുരുഷന്മാരുണ്ട്. ആത്മാവിനെ കുറിച്ച് അല്പമാത്രം ജ്ഞാനമുള്ളവരായതുകൊണ്ട് അവരിൽ എല്ലാവരെയും ഏകദേശം എങ്ങനെ പറയാം, അല്പബുദ്ധികളാണെന്ന് പറയാം. കാരണം ആത്മാവിനെ കുറിച്ച് അല്പമാത്രം ജ്ഞാനമുള്ളവരായതുകൊണ്ട് തന്നെ. തത്വത്തിൽ അവരല്ലാത്ത സൂക്ഷ്മവും സ്ഥൂലവുമായ ഭൗതിക ശരീരങ്ങളായി സ്വയം തിരിച്ചറിയുകയാൽ മിക്കവാറും ജീവിതത്തെക്കുറിച്ച് തെറ്റായ ധാരണയുള്ളത്. തത്വത്തിൽ അവരെന്താണ്, അവരാരും എന്തല്ല, ശരീരമല്ല, ആത്മാവാണ്. പക്ഷെ എന്നിരുന്നാലും ആ സൂക്ഷ്മമായിട്ടുള്ള സ്ഥൂലമായിട്ടുള്ള ഭൗതിക ശരീരങ്ങളായിട്ട് സ്വയം തിരിച്ചറിയുന്നത് കൊണ്ട് അവരെങ്ങനെയാണ്, ജീവിതത്തെക്കുറിച്ച് തെറ്റായ ധാരണയുള്ളവരാണ്. കാരണം നമ്മളെല്ലാവരും, നമ്മൾ ആരാണ്, ശരീരമല്ല, ആത്മാവാണ്. അതാണ് ഭഗവാൻ ആദ്യം നമുക്ക് പറഞ്ഞു തന്നത്. എന്നിട്ടും നമ്മൾ എന്താ പറയുന്നത്, ഇവിടെ സൂക്ഷ്മവും സ്ഥൂലവുമായ ഭൗതിക ശരീരങ്ങളായിട്ട് സ്വയം തിരിച്ചറിഞ്ഞാൽ, അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ നമ്മൾ എന്താണ്, ജീവിതത്തെക്കുറിച്ച് തെറ്റായ ധാരണയുള്ളവരാണ്. മനുഷ്യ സമൂഹത്തിന്റെ കണക്കുകൂട്ടലുകളിൽ അവർ വ്യത്യസ്തങ്ങളായ ഉയർന്ന പദവിയിലോ താഴ്ന്ന പദവിയിലോ അവസ്ഥിതരായിരിക്കാം. അപ്പൊ മനുഷ്യ സമൂഹത്തിന്റെ കണക്കുകൂട്ടലിൽ ചിലപ്പോ ഉയർന്ന പദവിയിലായിരിക്കാം, താഴ്ന്ന പദവിയിലായിരിക്കാം. എന്തായാലും ശരീരത്തിനും മനസ്സിനും അതീതമായ സ്വന്തം ആത്മാവിനെ കുറിച്ച് ആരായത്ത പക്ഷം മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും എന്താണ്, പൂർണ്ണ പരാജയമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ആരാണ്, ആത്മാവാണ്, ശരീരമല്ല, ആത്മാവാണ്. എന്നിട്ടും നമ്മൾ ആ ആത്മാവിനെ കുറിച്ച് മനസ്സിലാക്കാത്ത പക്ഷം നമ്മൾ എങ്ങനെയാണ്,
നമ്മൾ പൂർണ്ണ പരാജയമാണെന്നുള്ളത് നമ്മൾ നിശ്ചയമായിട്ടും അറിയണം. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണ പരാജയമാണ്. അനേക സഹസ്ര മനുഷ്യരിൽ ഒരുവനോ മറ്റോ സ്വന്തം ആത്മാവിനെ കുറിച്ച് ആരായുകയും അപ്രകാരം വേദാന്ത സൂത്രങ്ങൾ, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം എന്നിവ പോലുള്ള വെളിപ്പെട്ട ധർമ്മഗ്രന്ഥങ്ങളുടെ വിദഗ്ധ അഭിപ്രായം ആരായുകയും ചെയ്തേക്കാം. അപ്പൊ ചിലപ്പോ എന്താ പറഞ്ഞത്, അനേക സഹസ്രം മനുഷ്യരില്, അത്രയും ആയിരക്കണക്കിന് ആളുകളിലെ ഒരാളോ മറ്റോ സ്വന്തം ആത്മാവിനെ കുറിച്ച് ആരായുകയും അപ്രകാരം വേദാന്ത സൂത്രങ്ങൾ, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം പോലുള്ള വെളിപ്പെട്ട ധർമ്മഗ്രന്ഥങ്ങളുടെ വിദഗ്ധ അഭിപ്രായം ആരായുകയും ചെയ്തേക്കാം. അത്തരം ധർമ്മഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയും ശ്രവിക്കുകയും ചെയ്യുന്നുവെങ്കിൽ തന്നെയും ഒരുവൻ സാക്ഷാത്കാരം സിദ്ധിച്ച ആത്മീയ ഗുരുവിന്റെ സംസ്പർശമില്ലാത്ത പക്ഷം ആത്മാവ് മുതലായവയുടെ യഥാർത്ഥ സ്വഭാവം എന്തെന്ന് സാക്ഷാത്തായി മനസ്സിലാക്കുവാൻ അവന് കഴിയുകയില്ല. അപ്പൊ ഒരു വ്യക്തി എന്താ പറയുന്നത്, സ്വന്തം ആത്മാവിനെ കുറിച്ചോ അനേക സഹസ്ര മനുഷ്യരിൽ ഒരുവനോ മറ്റോ സ്വന്തം ആത്മാവിനെ കുറിച്ച് അറിയുകയും ആരായുകയും അപ്രകാരം വേദാന്ത സൂത്രങ്ങൾ, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം പോലുള്ള വെളിപ്പെട്ട ധർമ്മഗ്രന്ഥങ്ങളുടെ വിദഗ്ധ അഭിപ്രായം ആരായുകയും ചെയ്തേക്കാം. പക്ഷേ ഇവിടെ പറയുന്നത്, അത്തരത്തിലുള്ള ധർമ്മഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയും ശ്രവിക്കുകയും ചെയ്യുന്നുവെങ്കിൽ തന്നെയും ഒരു വ്യക്തി സാക്ഷാത്കാരം സിദ്ധിച്ച ഒരു ആത്മീയ ഗുരുവിന്റെ സംസ്പർശം ഇല്ല എങ്കിൽ എന്താണ് പറഞ്ഞത്, ആത്മാവ് ഇല്ലാത്ത പക്ഷം ആത്മാവ് മുതലായവയുടെ യഥാർത്ഥ സ്വഭാവം എന്തെന്ന് സാക്ഷാത്തായി മനസ്സിലാക്കാൻ അവന് സാധിക്കില്ല. അപ്പൊ ഒരു ഗുരുവിന്റെ സംസ്പർശം ഇല്ലാതെ എന്ത് സാധിക്കില്ല. നമ്മളിപ്പോ സ്വന്തമായിട്ട് വിചാരിക്കാണ് ഇത്തരത്തിലുള്ള ധാർമ്മിക ഗ്രന്ഥങ്ങൾ നമുക്ക് വായിച്ച് പഠിച്ച് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ എന്ത് കിട്ടില്ല, അതിന്റെ പ്രയോജനം നമുക്ക് അനുഭവിക്കാൻ സാധിക്കില്ല. അതായത് ഈ ധർമ്മഗ്രന്ഥങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്, ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ അതിന് നമുക്ക് എന്ത് തന്നെ വേണം, സാക്ഷാത്കാരം സിദ്ധിച്ച ഒരു ആത്മീയ ഗുരുവിൽ നിന്ന് നമ്മളത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ നമുക്ക് എന്താ പറഞ്ഞ യഥാർത്ഥ സാക്ഷാത്തായ സ്വഭാവം എന്തെന്ന് സാക്ഷാത്തായി മനസ്സിലാക്കാൻ അവന് കഴിയില്ല. ആത്മീയ ഗുരുവിന്റെ സംസ്പർശമില്ലാത്ത പക്ഷം ഇതിന്റെയൊക്കെ യഥാർത്ഥ സ്വഭാവം എന്തെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയില്ല. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരിൽ ഒരുവനോ മറ്റോ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാണെന്നും എന്താണെന്നും ഒക്കെ ഒരു പക്ഷെ യഥാർത്ഥമായി മനസ്സിലാക്കിയേക്കാം. അപ്പൊ ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് മനുഷ്യരില് ഒരാൾക്കായിരിക്കും എന്ത് സാധിക്കുന്നത്, ഭഗവാൻ ആരാണ് എന്ന് യഥാർത്ഥത്തില് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കൃഷ്ണ ഭഗവാനുമായുള്ള സ്വാഭാവിക ബന്ധത്തെ ഏറെക്കുറെ പൂർണ്ണമായും വിസ്മരിച്ച മനുഷ്യ സമുദായത്തിന് ബുദ്ധിയുള്ള ജനവിഭാഗങ്ങളാൽ, അതായത് ബ്രാഹ്മണരാൽ പാരായണം ചെയ്യപ്പെടുന്നതിനായി ശ്രീകൃഷ്ണ ഭഗവാൻ അദ്ദേഹത്തിന്റെ അഹൈതുക കാരുണ്യത്താൽ വ്യാസാവതാരത്തിൽ വൈദിക ധർമ്മശാസ്ത്രങ്ങൾ രചിച്ചുവെന്ന് ചൈതന്യ ചരിതാമൃതം മധ്യലീല 20, 122, 123 ശ്ലോകത്തില് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്താണ് പറയുന്നത്, ഭഗവാനുമായുള്ള ആ സ്വാഭാവിക ബന്ധത്തെ ഏറെക്കുറെ പൂർണ്ണമായിട്ടും വിസ്മരിച്ച മനുഷ്യ സമൂഹത്തിന്, നമുക്കറിയാം മനുഷ്യ സമുദായം നമ്മളെല്ലാവരും ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം മറന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ബുദ്ധിയുള്ള ജനവിഭാഗങ്ങളാൽ പാരായണം ചെയ്യപ്പെടുന്നതിനായിട്ട്, അതായത് ബ്രാഹ്മണരെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന ബ്രാഹ്മണരല്ല, അതായത് നമ്മൾ എന്ത് പറഞ്ഞ ഗുണകർമ്മ വിഭാഗം, ഗുണം കൊണ്ട് ബ്രാഹ്മണനായ ഒരു വ്യക്തി, അങ്ങനെയുള്ള വ്യക്തികളാൽ പാരായണം ചെയ്യപ്പെടുന്നതിനായിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യത്താൽ ഭഗവാന്റെ വ്യാസാവതാരത്തിലെ വൈദിക ധർമ്മശാസ്ത്രങ്ങൾ രചിച്ചു എന്നുള്ളത് ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നു. അത്തരം ബുദ്ധിയുള്ള ജനവിഭാഗം പോലും ഭഗവാനുമായുള്ള അവരുടെ ബന്ധത്തെ വിസ്മരിച്ചേക്കാം. അപ്പൊ ബുദ്ധിയുള്ള ഈ ജനവിഭാഗം എന്ന് പറയുന്നത് അവര് പോലും എന്ത് ചെയ്യാം, ആ ബന്ധത്തെ, ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ വിസ്മരിച്ചേക്കാം. ആകയാൽ സമ്പൂർണ്ണ ഭക്തിയോഗ പ്രക്രിയ എന്നത് നഷ്ടപ്പെട്ട ബന്ധത്തെ പുനരുജ്ജീവിപ്പിക്കുകയാണ്. അപ്പൊ നമ്മളെ ഭക്തിയോഗ പ്രക്രിയയിലൂടെ എന്താ സാധിക്കുന്നത്, ഭഗവാനും നമ്മളും തമ്മിലുള്ള നഷ്ടപ്പെട്ടു പോയ ബന്ധത്തെ പുനരുജ്ജീവിപ്പിക്കാനാണ് നമുക്ക് എന്തുള്ളത്, ഭക്തിയോഗ പ്രക്രിയ. 84 ലക്ഷം ജീവിവർഗങ്ങളുടെ
പരിണാമ ചക്രങ്ങളിലൂടെ മാത്രം പ്രാപ്തമായ മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിൽ മാത്രമേ ഈ പുനരുജ്ജീവനം പ്രാപ്തമാകുകയുള്ളൂ. അപ്പൊ ഇത് നമുക്ക് സാധിക്കുന്നത് ഏതിലൂടെ മാത്രമാണ്? മനുഷ്യജന്മത്തിലൂടെ മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിലാണ് നമുക്കിത് സാധിക്കുന്നത്. ബുദ്ധിയുള്ള ജനവിഭാഗം ഈ അവസരത്തിന്റെ ഔന്നിത്യം ഗൗരവമായി എടുക്കുക തന്നെ വേണം. അപ്പൊ ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യണം? ഇതിനെ ഗൗരവമായിട്ട് എടുക്കണം. എല്ലാ മനുഷ്യരും ബുദ്ധിയുള്ളവരല്ല. ആകയാൽ മനുഷ്യ ജീവിതത്തിന്റെ പ്രാധാന്യം എപ്പോഴും മനസ്സിലാക്കണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെന്താ പറയണത്? എല്ലാവരും ബുദ്ധിയുള്ള മനുഷ്യർ. നമ്മൾ പറഞ്ഞല്ലേ, മനുഷ്യാണാം സഹസ്രേഷു, 1000-ൽ ഒരാൾക്കാണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ബുദ്ധിയുള്ളവരെന്ന് പറയുന്നത് വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും എങ്ങനെയുള്ളവരല്ല? ബുദ്ധിയുള്ളവരല്ല. അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കണമെന്നില്ല. ആയതിനാൽ വിവേകശീലമുള്ള എന്നർത്ഥം വരുന്ന മനീഷിണാം എന്ന് ഇവിടെ വിശേഷിച്ചും ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ എന്ത് പറഞ്ഞിരിക്കുന്നത്? മനീഷിണാം, വിവേകശീലമുള്ള എന്നർത്ഥം വരുന്ന മനീഷിണാം എന്ന പദം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. അതിനാൽ പരീക്ഷിത് മഹാരാജാവിനെ പോലുള്ള മനീഷിണാം വ്യക്തി ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ തീർച്ചയായും കൈക്കൊള്ളേണ്ടതും ഹരികഥാമൃതങ്ങളായ ഭഗവാന്റെ പവിത്ര നാമത്തിന്റെയും ഭഗവത് ലീലകളുടെയും ശ്രവണം, കീർത്തനം തുടങ്ങിയ ഭക്തിയുടെ സേവനങ്ങളിൽ സ്വയം പൂർണ്ണമായും വ്യാപൃതനാകേണ്ടതാണ്. മരണത്തിന് സ്വയം സജ്ജനാകുന്നൊരുവനെ ഈ പ്രവൃത്തി വിശേഷിച്ച് നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പൊ പരീക്ഷിത് മഹാരാജാവിനെ പോലെ വിവേകശീലമുള്ള ഒരു വ്യക്തി എന്താ ചെയ്യുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ തീർച്ചയായിട്ടും കൈക്കൊള്ളേണ്ടതും ഹരികഥാമൃതങ്ങളായിട്ടുള്ള ഭഗവാന്റെ നാമരൂപ ഗുണലീലകളുടെ ശ്രവണം, കീർത്തനം തുടങ്ങിയ ഭക്തിയുടെ സേവനങ്ങളിൽ സ്വയം പൂർണ്ണമായിട്ടും വ്യാപൃതനാകേണ്ടതുമാണ്. അപ്പൊ മരണത്തിന് സ്വയം സജ്ജനാകുന്ന ഒരു വ്യക്തി ഈ പ്രവൃത്തി വിശേഷിച്ചും നിർദ്ദേശിക്കുക. അപ്പൊ മരണത്തിന് സജ്ജനാകുന്ന ഒരു വ്യക്തിക്ക് നിർദ്ദേശിച്ചിരിക്കുന്ന പ്രവൃത്തിയാണ് എന്ത്? ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം ശ്രവിക്കുക, കീർത്തിക്കുക എന്നുള്ളത്. എല്ലാവരും വിവേകശാലിയായിട്ടുള്ള വിവേകശീലമുള്ള മനുഷ്യര് ചെയ്യുന്നതാണ് എന്ത്? ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുക എന്നുള്ളത്, ഭഗവാന്റെ ലീലകളെ കുറിച്ച് ശ്രവിക്കുക, കീർത്തിക്കുക, സ്മരിക്കുക എന്നുള്ളത് എന്നിവിടെ 1-ാമത്തെ ശ്ലോകത്തില് പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. വലിയൊരു ശ്ലോകമാണത്, 7 ശ്ലോകം വരെ ഉണ്ടല്ലേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മവർച്ചസകാമസ്തു യചേത ബ്രഹ്മണാപതിം ഇന്ദ്രമിന്ദ്രിയ കാമാസ്തു പ്രജാകാമാ പ്രജാപതീൻ ദേവി മായാം തു ശ്രീകാമാസ്തേജസ്കാമോ വിഭാവസും വസുകാമോ വസൂൻ രുദ്രാൻ വീര്യകാമോധ വീര്യവാൻ അന്നാദ്യ കാമസ്ത്വദിതി കാമസ്ത്വദിതി സ്വർഗകാമോധിതേ സുതാൻ വിശ്വാൻ ദേവാൻ രാജ്യകാമാ സാധ്യാൻ സംസാതകോ വിശ്വാം ആയുഷ്കാമോശിനൗ ദേവോ പുഷ്ടികാമാ ഇലാം ജയചേത് പ്രതിഷ്ഠാകാമ പുരുഷോ രോദസീ ലോകമാതരൗ രൂപാഭികാമോ ഗന്ധർവാൻ സ്ത്രീകാമോസ്പര ഉർവശീം ആധിപത്യകാമ സർവേഷാം യചേത പരമേഷ്ഠിനം യജ്ഞം യചേദ്യശസ്കാമ കോശകാമ പ്രചേതസം വിദ്യാകാമസ്തു ഗിരിശം ദാമ്പത്യാർത്ഥ ഉമാം സതീം. ചൊല്ലിക്കോളൂ, അല്ലെങ്കിൽ ഇനി ചൊല്ലുമ്പോ സമയം. ഓ നമോ ഭഗവതേ വാസുദേവായ. പുരുഷോ രോദസീ ലോകമാതരോ ഗന്ധർവാൻ ശ്രീകാമോ കാമ സർവേഷാം യജേത പ്രചേതസം ദേവാൻ രാജ്യകാമാ
കാമ ഇലാം യജേത് ആകാമ പുരുഷോ രോദസി ലോകമാതരോ ഉപാധി കാമോ ഗന്ധർവാൻ ശ്രീകാമോ കാമ സർവേഷാം യജേതാ പരമേഷ്ഠി ഏത് യശസ്കാമ കുശകാമ പ്രചേതസം കാമസ്തുതിശാം ഹരേ കൃഷ്ണ. ബ്രഹ്മ നിരപേക്ഷൻ അതായത് പരിപൂർണൻ, ദൈവം, ഈശ്വരൻ. വർച്ചസ കാന്തി, കാമത്തു അവിധം ആഗ്രഹിക്കുന്ന ഒരുവൻ. യജേത ആരാധിക്കുക. ബ്രഹ്മണ വേദങ്ങളുടെ. പതി യജമാനൻ. ഇന്ദ്രൻ സ്വർഗരാജാവ്. ഇന്ദ്രിയ കാമതു എങ്കിലും ഓജസ്സിയായ ഇന്ദ്രിയങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുവൻ. പ്രജാകാമ അനേകം സന്തതികൾ ആഗ്രഹിക്കുന്നവൻ. പ്രജാപതിമാർ. ദേവി ദേവത. മായ ഭൗതിക ലോകത്തിലെ ദുരിതങ്ങൾക്ക്. തു എന്നാൽ ശ്രീകാമ സൗന്ദര്യം ആഗ്രഹിക്കുന്നവൻ. തേജ ശക്തി. കാമ അവണ്ണം ആഗ്രഹിക്കുന്നവൻ. വിഭാവസും അഗ്നിദേവൻ. വസു കാമ സമ്പത്ത് ആഗ്രഹിക്കുന്നവൻ. വസുദേവന്മാർ. രുദ്രാൻ ശിവഭഗവാന്റെ രുദ്രാവതാരങ്ങൾ. വീര്യകാമ വീര്യമുള്ള അഥവാ അതിദൃഢമായ ശരീരം ആഗ്രഹിക്കുന്നവൻ. അതിനാൽ വീര്യവാൻ അത്യന്തം ശക്തിയുള്ള. അദ്യ ധന്യങ്ങൾ. കാമ അവിധം ആഗ്രഹിക്കുന്ന ഒരുവൻ. തു എന്നാൽ അതിഥി ദേവന്മാരുടെ മാതാവ്. അതിഥി സ്വർഗം. കാമ അപ്രകാരം ആഗ്രഹിക്കുന്ന. അതിഥേ സുതാൻ അതിഥിയുടെ പുത്രന്മാർ. വിശ്വദേവൻ. ദേവന്മാർ. രാജ്യകാമ രാജ്യങ്ങൾ അഭിലഷിക്കുന്നവൻ. സാധ്യദേവൻ. സംസാധക ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതെന്തോ. വിശ്വം തൊഴിലാളി വർഗങ്ങളുടെ. ആയുകാമ ദീർഘായുസ് ആഗ്രഹിക്കുന്ന. അശ്വിനി ദേവന്മാരെന്നറിയപ്പെടുന്ന 2 ദേവന്മാർ. ദേവൗ 2 ദേവന്മാർ. പുഷ്ടി കാമ ആരോഗ്യമുള്ള ശരീരം ആഗ്രഹിക്കുന്നവൻ. ഇലാം ഭൂമി. യജേത് ആരാധിക്കണം. പ്രതിഷ്ഠ കാമ സത്കീർത്തി അഥവാ പദവിയിൽ സ്ഥിരത ആഗ്രഹിക്കുന്നവൻ. പുരുഷ അത്തരം മനുഷ്യർ. രോദസി ചക്രവാളം. ലോകമാതരോ ഭൂമിയും. രൂപ സൗന്ദര്യം. അഭികാമ തത്വതയോടെ കാക്ഷിക്കുക. ഗന്ധർവാൻ അതിസുന്ദരന്മാരും അതിമനോഹരമായി പാടുന്നവരുമായ ഗന്ധർവ ലോകത്തെ നിവാസികൾ. സ്ത്രീ കാമ സത്പത്നിയെ ആഗ്രഹിക്കുന്ന ഒരുവൻ. അപ്സര ഉർവശിയും സ്വർഗലോകത്തെ സുന്ദരിമാർ, അപ്സരസുകൾ. അതായത് ആധിപത്യ കാമ മറ്റുള്ളവരെ ഭരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ. സർവേഷാം ഏവരും. യജേത ആരാധിക്കുക തന്നെ വേണം. പരമേഷ്ഠിനം പ്രപഞ്ച തലവനായ ബ്രഹ്മാവ്. യജ്ഞ പരമദിവ്യോത്തമ പുരുഷൻ. യജേത് ആരാധിക്കണം. യജകാമ പ്രസിദ്ധനാകാൻ ആഗ്രഹിക്കുന്നൊരുവൻ. കോശകാമ നല്ലൊരു തുക ബാങ്കിൽ നിക്ഷേപമായി ആഗ്രഹിക്കുന്നൊരുവൻ. പ്രചേതസം സ്വർഗത്തിലെ ഭണ്ഡാരാധിപതി എന്ന് അറിയപ്പെടുന്നവരുടൻ. വിദ്യാകാമതു എങ്കിലും വിദ്യ ആഗ്രഹിക്കുന്ന ഒരുവൻ. ഗിരീഷം ഹിമാലയാധിപനായ ശിവദേവൻ. ദാമ്പത്യാർത്ഥ വൈവാഹിക പ്രേമത്തിനായും. ഉമാം സതി ശിവന്റെ പതിവ്രതയായ ഭാര്യ ഉമാദേവി. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഇതിൽ കുറെ കാര്യങ്ങൾ നമുക്ക് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, ഇതൊക്കെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. നമ്മൾ യഥാർത്ഥത്തിൽ ആരാധിക്കേണ്ടത് ആരെ തന്നെയാണ്? ഭഗവാനെ തന്നെയാണ്. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം ബ്രഹ്മജ്യോതിസിൽ വിലയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ വേദങ്ങളുടെ അധികാരിയെ, അതായത് ബ്രഹ്മദേവനെയോ വിദ്യാവിശാരദനായ ഗുരു ബൃഹസ്പതിയെയോ ആരാധിക്കണം. അപ്പോൾ ബ്രഹ്മജ്യോതിസിൽ വിലയിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി വേദങ്ങളുടെ അധികാരിയായിട്ടുള്ള ബ്രഹ്മദേവനെ അല്ലെങ്കിൽ വിദ്യാവിശാരദനായിട്ടുള്ള ഗുരുവായിട്ടുള്ള ബൃഹസ്പതിയെ ആരാധിക്കണം. പ്രബലമായ കാമം ആഗ്രഹിക്കുന്ന ഒരുവൻ സ്വർഗരാജാവായിട്ടുള്ള ഇന്ദ്രനെ ആരാധിക്കണം. സത്സന്താനം ആഗ്രഹിക്കുന്ന ഒരുവൻ ഉദാരചിത്തമുള്ള പൂർവ്വപുരുഷരെന്ന് വിശേഷിപ്പിക്കുന്ന പ്രജാപതികളെ ആരാധിക്കണം. സത്ഭാഗ്യം അഥവാ ഐശ്വര്യം ആഗ്രഹിക്കുന്ന ഒരുവൻ ഭൗതിക ലോകത്തിന്റെ അധികാരിയായ ദുർഗാദേവിയെ ആരാധിക്കണം. അതിശക്തനാകാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ അഗ്നിദേവനെയും സമ്പത്ത് മാത്രം ആഗ്രഹിക്കുന്ന ഒരുവൻ വസുക്കളെയും ആരാധിക്കണം. മഹാവീരശൂര പരാക്രമികളാകാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ
ആഗ്രഹിക്കുന്ന പക്ഷം ഒരുവൻ ശിവദേവന്റെ രുദ്രാവതാരങ്ങൾ ആരാധിക്കണം. അതിവിപുലമായ ധാന്യശേഖരം ആഗ്രഹിക്കുന്ന ഒരുവൻ അതിഥിയെ ആരാധിക്കണം. സ്വർഗലോകങ്ങളെ പ്രാപ്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ അതിഥിയുടെ പുത്രന്മാരെ ആരാധിക്കണം. ലൗകികമായ രാജ്യം ആഗ്രഹിക്കുന്ന ഒരുവൻ വിശ്വദേവനെയും സാമാന്യ ജനസമൂഹങ്ങൾക്കിടയിൽ പ്രശസ്തി ആഗ്രഹിക്കുന്ന ഒരുവൻ സാധിദേവനെയും ആരാധിക്കണം. ദീർഘായുസ് ആഗ്രഹിക്കുന്ന ഒരുവൻ അശ്വിനി കുമാരന്മാരെന്നറിയപ്പെടുന്ന ദേവന്മാരെ ആരാധിക്കണം. ദൃഢമായ ശരീരം ആഗ്രഹിക്കുന്ന ഒരുവൻ ഭൂമിദേവിയെയും പദവിയിൽ സ്ഥിരത ആഗ്രഹിക്കുന്ന ഒരുവൻ ചക്രവാളത്തെയും ഭൂമിയെയും ഒരുമിച്ച് ആരാധിക്കണം. സുന്ദരനായിരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ ഗന്ധർവ നിവാസികളെ അഥവാ ഗന്ധർവന്മാരെ ആരാധിക്കണം. സത്പത്നി ആഗ്രഹിക്കുന്ന ഒരുവൻ അപ്സരസുകളെയും സ്വർലോകത്തിലെ സംഗമ യുവതികളായ ഉർവശിയെയും ആരാധിക്കണം. മറ്റുള്ളവരുടെ മേൽ അതീശത്വം ആഗ്രഹിക്കുന്നവർ പ്രപഞ്ചാധിപനായ ബ്രഹ്മാവിനെ ആരാധിക്കണം. സുസ്പഷ്ടമായ കീർത്തി ആഗ്രഹിക്കുന്ന ഒരുവൻ പരമദിവ്യോത്തമ പുരുഷനെയും കനത്ത ബാങ്ക് നിക്ഷേപം ആഗ്രഹിക്കുന്ന ഒരുവൻ വരുണദേവനെയും ആരാധിക്കണം. ഒരുവൻ മഹാപണ്ഡിതനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ശിവഭഗവാനെയും നല്ലൊരു വൈവാഹിക ബന്ധം ആഗ്രഹിക്കുന്നെങ്കിൽ ശിവപത്നിയായ ഉമാദേവിയെയും ആരാധിക്കണം. അപ്പോൾ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത് വലിയ കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലേ, കുറെ ആരാധിക്കുന്നവരെ കുറിച്ച് പറഞ്ഞു. ഓരോന്നിനും ആരൊക്കെയാണ് ആരാധിക്കേണ്ടതെന്നാണ് ഈ ഇതില് 2 തൊട്ട് 7 വരെയുള്ള വിവർത്തനത്തിൽ പറയുന്നത്. അപ്പൊ ഫസ്റ്റ് പറഞ്ഞു എന്താണ്, ബ്രഹ്മജ്യോതിസിൽ വിലയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ എന്ത് ചെയ്യണം? വേദങ്ങളുടെ അധികാരിയായിട്ടുള്ള ബ്രഹ്മദേവനെയാണ്. പിന്നെ അതുപോലെ തന്നെ വിദ്യാവിശാരദന്റെ ഗുരു ബൃഹസ്പതിയെ ആരാധിക്കുക. പ്രബലമായ കാമം അഭിലഷിക്കുന്ന ഒരു വ്യക്തി സ്വർഗരാജാവായിട്ടുള്ള ഇന്ദ്രനെ ആരാധിക്കണം. സത്സന്താനം ആഗ്രഹിക്കുന്ന ഒരുവൻ എന്ത് ചെയ്യണം? പൂർവ്വപുരുഷൻ എന്ന് വിശേഷിപ്പിക്കുന്ന പ്രജാപതികളെയാണ് ആരാധിക്കേണ്ടത്. പിന്നെ സദ്ഭാഗ്യം ഐശ്വര്യം ആഗ്രഹിക്കുന്നവര് ഭൗതിക ലോകത്തിന്റെ അധിപതിയായിട്ടുള്ള ദുർഗാദേവിയാണ് ആരാധിക്കേണ്ടത്. ശക്തനാകാൻ ആഗ്രഹിക്കുന്നവർ അഗ്നിദേവൻ ആരാധിക്കുക. സമ്പത്ത് ആഗ്രഹിക്കുന്നവര് വസുക്കളെ ആരാധിക്കണം. മഹാവീരശൂര പരാക്രമികൾ ആഗ്രഹിക്കുന്നവരെന്ത് വേണം? രുദ്രാവതാരത്തെ ശിവദേവന്റെ രുദ്രാവതാരങ്ങളെ ആരാധിക്കണം. അതിവിപുലമായ ധാന്യശേഖരം ആഗ്രഹിക്കുന്നവര് അതിഥിയെ ദേവന്മാരുടെ മാതാവായിട്ടുള്ള അതിഥിയാണ് ആരാധിക്കേണ്ടത്. സ്വർഗലോകങ്ങളെ പ്രാപ്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്താണ്? അതിഥിയുടെ പുത്രന്മാരെയാണ് ആരാധിക്കേണ്ടത്. ലൗകിക രാജ്യം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി വിശ്വദേവനെ ആരാധിക്കുക. സാമാന്യ ജനസമൂഹങ്ങൾക്കിടയിൽ പ്രശസ്തി ആഗ്രഹിക്കുന്ന ഒരുവൻ സാധ്യദേവനെ ആരാധിക്കണം എന്നാണ് പറയുന്നത്. സാധ്യദേവൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് സൃഷ്ടിയുടെ ആദ്യഘട്ടത്തിലെ ദേവന്മാരായിട്ടാണ് ആര് പറയുന്നത്? സാധ്യദേവന്മാരെ പറഞ്ഞ ഒരു കൂട്ടം ദേവതകളാണ്. പ്രത്യേക സ്ഥാനമുള്ള ഒരു കൂട്ടം ദേവന്മാരെയാണ് സാധ്യദേവന്മാരെന്ന് പറയുന്നത് കേട്ടോ. സാധ്യഗണം എന്നും പറയും. സാധ്യദേവന്മാരെ ആരാധിക്കണം. പിന്നെ വന്നിട്ട് ദീർഘായുസ് ആഗ്രഹിക്കുന്ന ഒരുവൻ അശ്വനികുമാരന്മാരെ ആരാധിക്കണം. പിന്നെ അറിയപ്പെടുന്ന ദേവന്മാരെ ദൃഢമായ ശരീരം ആഗ്രഹിക്കുന്ന ഒരുവൻ ഭൂമി ദേവി ആരാധിക്കുക. പദവിയിൽ സ്ഥിരത ആഗ്രഹിക്കുന്ന ഒരുവൻ ചക്രവാളത്തെയും ഭൂമി ദേവിയെയും ഒരുമിച്ച് ആരാധിക്കുക. പിന്നെ സുന്ദരനായിരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഗന്ധർവ ലോക നിവാസികളെ അല്ലെങ്കിൽ ഗന്ധർവന്മാരെ ആരാധിക്കണം. സത്പത്നി ആഗ്രഹിക്കുന്ന ഒരുവൻ അപ്സരസുകൾ പിന്നെ സ്വർഗലോകത്തിലെ സംഗമ യുവതികളായിട്ടുള്ള ഉർവശിയെ ആരാധിക്കുക. മറ്റുള്ളവരുടെ മേൽ അതീശത്വം ആഗ്രഹിക്കുന്നവര് പ്രപഞ്ചത്തിന്റെ അധിപനായിട്ടുള്ള ബ്രഹ്മാവിനെ ആരാധിക്കുക. സുസ്പഷ്ടമായ കീർത്തി ആഗ്രഹിക്കുന്നവൻ പരമദിവ്യോത്തമ പുരുഷനെയും ആരാധിക്കുക. കനത്ത ബാങ്ക് നിക്ഷേപം ആഗ്രഹിക്കുന്നവർ എന്ത് വേണം? വരുണനെ ആരാധിക്കണം. ഒരുവൻ മഹാപണ്ഡിതനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ മഹാദേവനെ ശിവഭഗവാനെയും നല്ലൊരു വൈവാഹിക ബന്ധമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ശിവപത്നിയായ ഉമാദേവിയെയുമാണ് ആരാധിക്കേണ്ടത്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് നമ്മൾ ആരാധിക്കേണ്ടതെന്നുള്ളത് കറക്റ്റ് ആയിട്ട് നമുക്കിവിടെ ഭാഗവതത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓരോ കാര്യത്തിനും ആരൊക്കെ ആരാധിക്കണം എന്നുള്ളത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പ്രത്യേക വിഷയങ്ങളിൽ വിജയം ആഗ്രഹിക്കുന്ന വിഭിന്ന വ്യക്തികൾക്കായി വ്യത്യസ്ത രീതികളിലുള്ള ആരാധനാക്രമങ്ങളുണ്ട്. പ്രത്യേക വിഷയങ്ങളിൽ വിജയം ആഗ്രഹിക്കുന്ന വിഭിന്ന വ്യക്തികൾക്കായിട്ട് രീതിയിലുള്ള ആരാധനാക്രമങ്ങളുണ്ട്. ഭൗതിക ലോകത്തിന്റെ അതിർത്തിക്കുള്ളിലെ ബദ്ധ ജീവാത്മാവിന് എല്ലാ ഭൗതിക
എല്ലാവിധ ഭൗതിക സുഖ അനുഭവങ്ങളും നിപുണനായിരിക്കുവാൻ കഴിയുകയില്ല. അപ്പോൾ ഇവിടെ പറയുന്നു, പ്രത്യേകം ഓരോ വിഷയങ്ങളിൽ വിജയം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ത് ചെയ്യണം? വ്യത്യസ്ത രീതിയിലുള്ള ആരാധന രീതിയിലൂടെ ഓരോരുത്തരെ ആരാധിക്കാം. ഭൗതിക ലോകത്തിന്റെ അതിർത്തിക്കുള്ളിലെ ബദ്ധ ജീവാത്മാവിന്, അപ്പൊ ഈ ഭൗതിക ലോകത്തിലുള്ള ഒരു ജീവാത്മാവിന്, ബദ്ധ ജീവാത്മാവിന് എല്ലാവിധ ഭൗതിക സുഖ ആസ്വാദന വിഭവങ്ങളിലും നിപുണനായിരിക്കാൻ സാധിക്കില്ല. എല്ലാ തരത്തിലുള്ള സുഖാസ്വാദനം അതിലെല്ലാത്തിലും നിപുണനായിരിക്കാൻ ആർക്ക് സാധിക്കില്ല? ബദ്ധാത്മാവിന്, ഭൗതിക ലോകത്തിലുള്ള ഒരു ജീവാത്മാവിന് സാധിക്കില്ല. എന്നാൽ മുകളിൽ പ്രസ്താവിച്ച പോലെ ഏതെങ്കിലും ഒരു പ്രത്യേക ദേവനെ ആരാധിക്കുന്നതിലൂടെ ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തിൽ ഒരുവന് ഗണ്യമായ പ്രഭാവം നേടാൻ സാധിക്കും. അപ്പോൾ മുകളിൽ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു ദേവനെ ആരാധിച്ചാല് ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തില് ഗണ്യമായ പ്രഭാവം നേടാനായിട്ട് സാധിക്കും. ശിവഭഗവാനെ ആരാധിച്ച് രാവണൻ അതിശക്തനായി തീർന്നു. അതിനായി ശിവനെ പ്രീതിപ്പെടുത്താൻ അദ്ദേഹം തന്റെ ശിരസ്സുകൾ ഛേദിച്ച് ശിവൻ അർപ്പിച്ചിരുന്നു. ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ ദേവന്മാരും ഭയപ്പെടത്തക്ക വിധം അത്രത്തോളം അതിശക്തനായി തീർന്നു രാവണൻ. അപ്പൊ രാവണൻ മഹാദേവനെ ആരാധിച്ചു. മഹാദേവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി തന്റെ ശിരസ് തന്നെ ഛേദിച്ച് മഹാദേവനെ ഉറപ്പിച്ചു. അങ്ങനെ മഹാദേവന്റെ അനുഗ്രഹം കൊണ്ട് സർവ്വദേവന്മാരും ഭയത്തക്ക വിധത്തിലുള്ള അതിശക്തനായിട്ട് മാറിയാര്? രാവണൻ. അവസാനം പരമദിവ്യോത്തമ പുരുഷൻ ശ്രീരാമചന്ദ്രനെ വെല്ലുവിളിക്കയാൽ അദ്ദേഹം സ്വയം വിനാശം ക്ഷണിച്ചു വരുത്തി. അങ്ങനെ ശ്രീരാമചന്ദ്രനെ, അതായത് ഭഗവാനെ തന്നെ വെല്ലുവിളിച്ചപ്പോ അദ്ദേഹം എന്ത് സംഭവിച്ചു? അദ്ദേഹത്തിന് വിനാശം വന്നു. ഭൗതിക സുഖാസ്വാദനങ്ങൾക്കുള്ള വിഷയങ്ങൾ അഭിലഷിക്കുന്ന അത്തരം എല്ലാ ഭൗതികവാദികളും മൊത്തത്തിൽ അല്പജ്ഞാനികളാണ് അഥവാ അല്പബുദ്ധികളാണെന്ന് ഭഗവത്ഗീത 7-ാം അധ്യായം 20-ാം ശ്ലോകത്തില് സ്ഥിരീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തില് ഭൗതികവാദികൾ ഭൗതികമായ വിഷയങ്ങള് സുഖാസ്വാദനങ്ങൾ ഉള്ള വിഷയങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാവരും എങ്ങനെയുള്ളവരാണ്? അല്പജ്ഞാനികളാണ്, അല്ലെങ്കിൽ അല്പബുദ്ധികളാണെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. എല്ലാ സദ്ഭാവങ്ങളും അപഹരിക്കപ്പെട്ടവർ, അല്ലെങ്കിൽ മായയുടെ വശീകരണ ശക്തിയാൽ വിവേകം നഷ്ടപ്പെട്ടവർ, വിവിധ ദേവന്മാരെ പ്രീതിപ്പെടുത്തിയോ ശാസ്ത്രീയ പുരോഗതിയുടെ അന്തശക്തിയിൽ ഭൗതിക നാഗരികത്വത്തിന്റെ പുരോഗതിയിലൂടെയോ എല്ലാവിധ ലൗകിക സുഖങ്ങളും പ്രാപ്തമാക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്ന് ഭഗവത്ഗീത പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഭഗവത്ഗീതയിൽ പറയുന്നതാണ് എല്ലാ സദ്ഭാവങ്ങളും നഷ്ടപ്പെട്ടവര്, അപഹരിക്കപ്പെട്ടവര്, അല്ലെങ്കിൽ മായയുടെ വശീകരണ ശക്തിയാല് വിവേകം നഷ്ടപ്പെട്ടവര് അങ്ങനെ എന്ത് ചെയ്യും? വിവിധ ദേവന്മാരെ പ്രീതിപ്പെടുത്തി അല്ലെങ്കിൽ ശാസ്ത്രീയ പുരോഗതിയുടെ അന്തശക്തിയില് ഭൗതികമായ നാഗരികത്വത്തിന്റെ പുരോഗതിയിലൂടെ എല്ലാവിധ ഭൗതിക സുഖങ്ങളും പ്രാപ്തമാക്കാൻ, എല്ലാ തരത്തിലുള്ള ഭൗതികമായ സുഖങ്ങളും പ്രാപ്തമാക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. ഭൗതിക ലോകത്തിലെ ജീവിതത്തിന്റെ യഥാർത്ഥ പ്രശ്നം എന്തെന്ന്, അതായത് ജനന മരണ വാർദ്ധക്യ രോഗങ്ങൾക്ക് പരിഹാരം കാണുകയാണ്. അപ്പൊ നമ്മുടെ ഭൗതിക ജീവിതത്തിലെ യഥാർത്ഥ പ്രശ്നം ജന്മ മൃത്യു ജരാവ്യാധി, അതിന് പരിഹാരം കാണാണ് വേണ്ടത്. ആരും താന്താങ്ങളുടെ ജന്മാവകാശം മാറ്റാനോ മരണത്തെ സന്ധിക്കാനോ വയസ്സാകാനോ ദുർബലനാകാനോ രോഗിയാവാൻ ആഗ്രഹിക്കില്ല. അപ്പൊ ആർക്കും എന്താഗ്രഹമില്ല? മരണത്തിനും ആഗ്രഹമില്ല. മരണത്തെ സന്ധിക്കാനോ അല്ലെങ്കിൽ വയസ്സാകാനോ ദുർബലനാകാനോ രോഗിയാകാനോ ആരും ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഈ പ്രശ്നങ്ങളെയെല്ലാം ഏതെങ്കിലും ദേവനാലോ അല്ലെങ്കിൽ ഭൗതിക ശാസ്ത്രത്തിന്റെ പുരോഗതി എന്ന് വിശേഷിപ്പിക്കുന്നവയാലോ പരിഹരിക്കുന്നു എന്ന് അത്തരം അല്പബുദ്ധികളെ എല്ലാ സദ്ഭാവങ്ങളും ഇല്ലാതാക്കപ്പെട്ടവരായി ഭഗവത്ഗീതയിലും ശ്രീമദ് ഭാഗവതത്തിലും വിവരിച്ചിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങൾ നമുക്ക് ഒന്നുകൊണ്ടും പരിഹരിക്കാനായിട്ട് സാധിക്കുന്നതില്ല. അങ്ങനെയുള്ളവര് അല്പബുദ്ധികളാണ്, അങ്ങനെ ചിന്തിക്കുന്നവര്. എല്ലാ സദ്ഭാവങ്ങളും ഇല്ലാതാക്കപ്പെട്ടതായിട്ടാണ് ശ്രീമദ് ഭാഗവതത്തിലും ഭഗവത്ഗീതയിലും പറയുന്നത്. 84 ലക്ഷം ജീവിവർഗങ്ങളിൽ അപൂർവവും മൂല്യമുള്ളതുമായ ജന്മം മനുഷ്യജന്മമാണെന്നും ആ അപൂർവ മനുഷ്യജന്മത്തിന്റെ ഭൗതിക പ്രശ്നങ്ങളെ കുറിച്ച് ബോധവാന്മാരായവർ അത്യപൂർവമാണെന്നും ഭഗവാന്റെ ശുദ്ധഭക്തന്മാരുടെയും സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് ബോധവാന്മാരായവർ അപൂർവങ്ങളിൽ അത്യപൂർവമാണെന്നും ശ്രീ ശുകദേവ ഗോസ്വാമി പറഞ്ഞിരിക്കുന്നു. അപ്പോൾ പറയുന്നു, ഈ 84 ലക്ഷം ജീവിവർഗങ്ങളിലെ അപൂർവവും മൂല്യമുള്ളതുമായിട്ടുള്ള ജന്മമാണ് എന്ത്? മനുഷ്യജന്മം. ഒന്ന്. പിന്നെ പറയുന്നു, ആ മനുഷ്യജന്മത്തില് അപൂർവമായ മനുഷ്യ ജീവിതത്തിലെ ഭൗതിക പ്രശ്നങ്ങളെ കുറിച്ച് ബോധവാന്മാരായവര് അത്യപൂർവമാണ്. ഒന്ന്, ഈ 84 ലക്ഷം ജീവിവർഗങ്ങളിലെ മനുഷ്യജന്മം എന്ന് പറയുന്നത് തന്നെ അപൂർവമാണ്. ആ അപൂർവമായ മനുഷ്യജന്മത്തില് ഭൗതിക ജീവിതത്തിന്റെ പ്രശ്നങ്ങളെ കുറിച്ചുള്ള ബോധം വന്നവര് അത്യപൂർവമായിട്ടുള്ളവരാണ്.
പിന്നെ ഭഗവാന്റെയും ശുദ്ധഭക്തന്മാരുടെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് ബോധവാന്മാരായവര് അപൂർവങ്ങളിൽ അത്യപൂർവമാണെന്നാണ് ശുകദേവ മഹർഷി പറയുന്നത്. അപ്പോൾ മനുഷ്യജന്മം തന്നെ അപൂർവമായിട്ട് കിട്ടുന്നതാണ്. അതില് മനുഷ്യ ജീവിതത്തിൽ ഭൗതിക പ്രശ്നങ്ങളെ കുറിച്ച് ബോധവാന്മാരായിട്ടുള്ളവർ അത്യപൂർവമാണ്. അതിലും പിന്നെ പറയുന്നതാണ് ശുദ്ധ ഭഗവത് ഭക്തന്മാരുടെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്നത്, ഭഗവാന്റെ ഭക്തന്മാരുടെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്നത് ഭാഗവത മഹാത്മ്യത്തെ കുറിച്ച് ബോധവാന്മാരായവരെങ്ങനെയാണ്? അപൂർവങ്ങളിൽ അത്യപൂർവമായിട്ടുള്ളവരാണെന്ന് ശുകദേവ ഗോസ്വാമി പറയുന്നു. ഹരേ കൃഷ്ണ ഇവിടെ വെച്ച് നിർത്താം നമുക്കത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദി കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ ബാക്കി നമുക്ക് നാളെ മാതാജി പ്രണാമം മാതാജി കൃഷ്ണ. അപ്പൊ ഇതിൽ നമുക്ക് കുറെ ഹരേ കൃഷ്ണ നമുക്ക് കുറെ ഓരോ കാര്യങ്ങൾക്ക് ആരൊക്കെ ആരാധിക്കണമെന്നൊക്കെ പറഞ്ഞു തന്നു. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ മതി? ഭഗവാൻ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഭക്തി കിട്ടും. ഭക്തി കിട്ടി ഈ പറഞ്ഞതെല്ലാം നമുക്ക് വരും അല്ലെ? അതുകൊണ്ട് നമുക്ക് ഒറ്റ കാര്യം മതി. അപ്പൊ ഇതില് പറയുന്നത് മെയിൻ ആയിട്ട് അത് തന്നെയാണ്. എല്ലാ ആരാധനകൾ ഉണ്ടെങ്കിലും അതിൽ ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും പ്രധാനപ്പെട്ടത് ഭഗവത് ആരാധന തന്നെയാണെന്നാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ഇതിന്റെ സമ്മറി ആയിട്ട് അത് തന്നെ പറയുന്നത് ഈ അധ്യായത്തിൽ. അപ്പൊ നമുക്കിപ്പോ പറഞ്ഞു തന്നു ഓരോന്നിനും ആരൊക്കെ ആരാധിക്കേണ്ടതെന്ന്. പക്ഷെ ഭഗവാനെ ആരാധിച്ച ഭക്തി കിട്ടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞതിനൊക്കെ ഈക്വൽ ടു അതിൽ എല്ലാത്തിനും തുല്യമായിട്ട് മാറി. അപ്പൊ നമ്മളത് നോക്കാം. കൃഷ്ണ രണ്ടാമത്തെ അധ്യായം പോലെയല്ല, കുറച്ച് സമാധാനമുള്ള ഒരു അധ്യായമാണ് മൂന്നാമത്തെ. ചെറിയ ശ്ലോകങ്ങളും കുറച്ചുള്ളൂ. രണ്ടാമത്തേൽ കുറച്ച് നമുക്ക് ബുദ്ധിമുട്ട്. പക്ഷെ ലാസ്റ്റ് വന്നപ്പോ പിന്നെ 2-3 പ്രാവശ്യം പറഞ്ഞു വന്നപ്പോ എല്ലാവർക്കും മനസ്സിലായിണ്ടാവും വിചാരിക്കുന്നു അല്ലെ? രണ്ടാമത്തെ ആദ്യം നമുക്കൊന്നും മനസ്സിലാവണ്ടായിരുന്നില്ല. കുറച്ച് എല്ലാവരും പറയണ്ടായിരുന്നു മനസ്സിലാവണില്ല എന്ന്. അതുകൊണ്ട് പിന്നെ വന്നപ്പോ വലിയ ബുദ്ധിമുട്ടില്ല എന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്ന് മംഗളാരതി അറ്റൻഡൻസ് കണ്ടില്ല.